പറ്റും, അത് വെറും കല്ല്. അത് വെറും കല്ലാണ്, അതിന് അതിനൊരു പ്രാധാന്യം ഇല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞാ, ഒരു ഉദാഹരണം പറഞ്ഞതാ, വഴി നമ്മള് വഴി ആ ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോളൂ. നമ്മളിപ്പോ ഒരു വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ ഒരു ആ റോട്ടിന്റെ നടുവിൽ ഒരു മുഴുത്ത കല്ല് കണ്ടു. ആ കല്ലങ്ങട് എടുത്ത് മാറ്റി വെച്ച് ആ വഴി തടസ്സം നീക്കി കഴിഞ്ഞാൽ ആ കല്ല് മുഖാന്തരം നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറക്കപ്പെടും എന്ന് കരുതി. ആ കല്ലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ആ കല്ലും മാറ്റിക്കളയുകയുള്ളൂ. ആ കല്ലിനെ പോയി ആരും ഉമ്മ വെക്കാറില്ല. ആ കല്ലിന് ചുറ്റും ഏഴ് വട്ടം വലം വെക്കാറില്ല. ആ കല്ല് മുഖാന്തരം പാപം പൊറുക്കപ്പെടുമെന്ന് നിങ്ങളുടെ ഗ്രന്ഥങ്ങളാണ് പറയുന്നത്, ഞാനല്ല പറയുന്നത്. നിങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളാണ് പറയുന്നത്. ആ വഴിയുടെ തടസ്സം ഇപ്പൊ മാറിയിട്ടില്ലല്ലോ. ആ കല്ല് അവിടെ തന്നെ ഇരിക്കുവല്ലേ? നിങ്ങൾ പോയി അതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുവല്ലേ? ഈ വ്യക്തി എന്താ കാണിക്കുന്നത്? ഈ വ്യക്തി അവിടെ കാണിക്കുന്ന എന്താണ്? നിങ്ങളുടെ ചുംബിച്ചു എന്നതുകൊണ്ട് മാത്രം അതിനെ ചുംബിക്കുന്നു. നിങ്ങളുടെ പ്രവാചകന്റെ പാപവും അത് വലിച്ചെടുക്കുമെന്ന് നിങ്ങളുടെ പ്രവാചകൻ വിശ്വസിച്ചിരുന്നു. പ്രവാചകന്റെ ചുംബിക്കാൻ പ്രവാചകന്റെ ഗേൾഫ്രണ്ട് വല്ലതാണോ അത്? നാട്ടില് പാറമടയൊക്കെ ആയിട്ടുണ്ടോ? നാട്ടില് പാറമട പാറമട പോയിട്ട് ഈ പാറമട പാറ പോയി ഉമ്മോക്കാറുണ്ടോ മെഡികേഷൻ കെട്ടിപ്പിടിച്ചിട്ട്? അതാണ് പറയുന്നത്, നിങ്ങളുടെ ബുദ്ധിയുടെ പോക്കാണ് അത്രേ ഉള്ളൂ. നിങ്ങളുടെ നിസ്സാരമായ നമുക്ക് ബുദ്ധി കുറവാണ്. നിങ്ങളൊരു തടസ്സം ഞാൻ ഇതൊന്നും ചോദിച്ചില്ല. മോനു, ഞാനിപ്പോ ഇതൊന്നും ചോദിച്ചില്ല. വഴിമത്തേ ഇരിക്കണ കല്ല് നിങ്ങൾ നീക്കി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലത് തന്നെ, വണ്ടിയുടെ അടി തട്ടാതിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പാപമൊന്നും പുറത്തു കിട്ടില്ല. നിങ്ങള് ഇപ്പൊ ഈ ഡിസ്കവർ ബ്രദറിന്റെയും റിയൽ ടു ബ്രദറിന്റെയും ഡിപിയിൽ കാണുന്ന പോലെ ചെയ്താല് നിങ്ങളുടെ പാപം മോചിക്കപ്പെടുമെന്ന് നിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രവാചകൻ തവാഫ് ചെയ്ത് ഓരോ റൗണ്ട് പൂർത്തിയാക്കുമ്പോഴും ഈ കല്ലിനെ ചൂണ്ടി ഇതാണ് അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അതാ പറയുന്നത്, ഞങ്ങൾ പച്ചക്ക് പറയാൻ പറ്റും ഞങ്ങളുടെ ദൈവം. നിങ്ങൾക്ക് പച്ചക്ക് എന്ത് നുണയും പറയാം? നിങ്ങൾക്ക് പച്ചക്ക് എന്ത് നുണയും പറയാം? മോനു, നിങ്ങൾ തോറയും ഇഞ്ചിയിലും തിരുത്തപ്പെട്ടതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും അത് തിരുത്തപ്പെടണമെന്നും പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? അഞ്ചാം അധ്യായം മുഴുവൻ വായിക്കണ്ട. നിങ്ങൾ ആ കൃത്യമായിട്ടുള്ള ആയത്ത് മാത്രം വായിച്ചാ മതി. ഖുറാനെ കണ്ടങ്ങളാക്കിയതാണെന്ന് ഇവിടെ പറയരുത്. നിങ്ങൾ തോറയും ഇഞ്ചിയിലും തിരുത്തപ്പെട്ടു എന്നുള്ളതിനുള്ള തെളിവാണ് കൊണ്ടുവരേണ്ടത്. ഖുറാനെ കണ്ടങ്ങളാക്കിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, കാരണം അതിൽ പലതും ആട് തിന്നു പോയിട്ടുണ്ട്, ആവശ്യമില്ലാത്ത മുക്കി കളഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്കറിയാം. വർഷം എന്ന് പറഞ്ഞൊരു ഖുറാൻ ഉണ്ടോ? നിങ്ങള് അർത്ഥവ്യത്യാസമൊക്കെ നമുക്ക് പറയാം, അർത്ഥവ്യത്യാസമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അർത്ഥവ്യത്യാസമൊക്കെ പറഞ്ഞു തരാം മോനെ, അർത്ഥവ്യത്യാസം പറഞ്ഞു തരാം. അർത്ഥവ്യത്യാസമൊക്കെ പറഞ്ഞു തരാന്നേ. ഖബ്സ് എന്നും വർഷം എന്നും പറഞ്ഞ രണ്ട് ഖുറാനുകൾ ഉണ്ടോ? ഖബ്സ് എന്നും വർഷം എന്നും പേര് പറയുന്ന രണ്ട് ഖുറാനുകൾ നിങ്ങൾക്കുണ്ടോ ഇല്ലയോ?
രണ്ട് ഖുർആനല്ല, ഒരേ ഖുർആൻ തന്നെ വ്യത്യസ്ത പാരായണ ശൈലികൾ. വ്യത്യസ്ത പാരായണ ശൈലികൾ എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും? ഈ പാരായണ ശൈലി എന്ന് പറയുമ്പോ അതില് അർത്ഥ വ്യത്യാസങ്ങൾ ഉണ്ടാവുമോ? കാസർഗോഡ് ഉള്ളതും മലപ്പുറം ഉള്ളതും രണ്ട് ഭാഷ. എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് കാസർഗോഡുള്ള അറബിയും കാസർഗോഡുള്ള അറബിയും ഇനി അമേരിക്കയിലുള്ള അറബിയും രണ്ട് രണ്ട് രീതിയിൽ വായിക്കണമെന്ന് എനിക്ക് പ്രശ്നമല്ല. അതിൽ അർത്ഥ വ്യത്യാസം ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. സൗദിയിലുള്ളത് യു എ അറബി വ്യത്യാസമുണ്ട്, പാരായണ ശൈലി വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസമുള്ളത്? എന്താണ് വ്യത്യാസമുള്ളത്? അർത്ഥ വ്യത്യാസം ഉണ്ടാവില്ല പാരായണ ശൈലിയിലും. ഈ പാരായണത്തിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയൂ. പാരായണത്തിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അയാൾ പറയട്ടെ. അർത്ഥവും അതിന്റെ ആശയവും ഒരിക്കലും മാറത്തില്ല, മനസ്സിലായോ? അത് അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാവോ? നിങ്ങൾ ഈ പാരായണത്തിലുള്ള വ്യത്യാസം എന്താണ് എന്നൊന്ന് പറഞ്ഞു തരാമോ? ഇല്ല, എനിക്കറിയില്ല. കാരണം എനിക്കിതിലുള്ള അർത്ഥ വ്യത്യാസങ്ങൾ മാത്രമേ അറിയാവുള്ളൂ. എനിക്ക് പാരായണത്തിലെ വ്യത്യാസങ്ങൾ എനിക്ക് അറിയില്ല. അള്ളാഹു ഇറക്കി കൊടുത്ത അറബി ഏതാ? അള്ളാഹു ഇറക്കി കൊടുത്ത അറബി ഏതാ? സൗദിയിലുള്ളതാണോ യു എയിലുള്ളതാണോ? അള്ളാഹു മുഹമ്മദിന് ഇറക്കി കൊടുത്തത് ഏതാണ്? ഏത് ശൈലിയിലുള്ളതാണ്? ബൈബിൾ ഇറക്കിയ ഭാഷ അല്ല, അള്ളാഹു ഇറക്കി കൊടുത്ത മുഹമ്മദിന് ഏത് ശൈലിയിലുള്ളതാണ്? യു എയിലുള്ളതാണോ സൗദിയിലുള്ളതാണോ? ബൈബിൾ നിലവിലുണ്ട്, നിലവിലുണ്ട്. നിങ്ങളൊന്നും ഇസ്രായേലിൽ പോയി നോക്കൂ, ഇസ്രായേലിൽ പോയി നോക്കൂ. കൃത്യമായിട്ട് മറുപടി തന്നെ, അല്ലല്ല, കൃത്യമായിട്ട് മറുപടി തന്നെ പറഞ്ഞു. ഞങ്ങളുടെ ദൈവം ഇറക്കി കൊടുത്ത ഭാഷ നിലനിർത്താനായിട്ട് ഞങ്ങളുടെ ദൈവത്തിന് അറിയാം. അതിന് ജൂതന്മാര് പ്രത്യേകമായിട്ടുള്ള സമിതി ഉണ്ടാക്കി അത് കൃത്യമായിട്ട് അവര് അത് നിലനിർത്തുന്നുണ്ട്. നിങ്ങൾ പോയി അന്വേഷിക്കണം. അല്ലാതെ നിങ്ങളുടെ വായിലേക്ക് കുത്തി കയറ്റി തരുമൊന്നും ഇല്ല. നിങ്ങളുടെ മദ്രസകളിൽ ചെയ്യുന്ന മാതിരി വായിലേക്ക് കുത്തി കയറ്റി തരുമൊന്നും ഇല്ല. എവിടെ ഉണ്ടാവുന്നു? നിങ്ങളുടെ ഖുർആൻ ഇറങ്ങിയത് ഏത് ഡയലക്റ്റിലായിരുന്നു? ഏത് ഡയലക്റ്റ്? അറബി ഭാഷയിലാണ് ഖുർആൻ അവതരിച്ചത്. അറബി ഭാഷയിലോ? അറബി ഭാഷ എന്നൊരു ഭാഷ അന്നില്ലായിരുന്നു. അന്നൊരു ഡയലക്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ അറാമിക്കും ഹീബ്രോ ഒക്കെ അറബിയുമായി ടച്ച് ഉള്ള ഭാഷ. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അടിസ്ഥാനം? നിങ്ങൾ മിഡിൽ ഈസ്റ്റ്, നിങ്ങൾ എന്തെങ്കിലും രാജ്യം നിങ്ങളുടെ കയ്യിലുണ്ടോ? ക്രിസ്ത്യന്മാരുടെ കയ്യിലുണ്ടോ? ഇല്ല. ലെബനോൺ ഉണ്ടായിരുന്നു. ലെബനോൺ ഉണ്ടായിരുന്നു. തക്കിയ പ്രയോഗിച്ച് നിങ്ങൾ മുസ്ലിങ്ങൾ അത് പിടിച്ചെടുത്തു. ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു, ജീസസ്, മോസസ്, അബ്രഹാം ഇവരൊക്കെ ജീവിച്ച സ്ഥലങ്ങൾ പോലും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഒന്നു പോലും, ഏതെങ്കിലും ഒന്ന്, ഒരെണ്ണം പോലും ഇല്ല. ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല. യേശുക്രിസ്തു ജൂതനായിരുന്നു. യേശുക്രിസ്തു ജൂതനായിട്ടാണ് ജനിച്ചത്, ജൂത വംശത്തിലാണ് ജനിച്ചത്. ആ യേശുക്രിസ്തു ജനിച്ച സ്ഥലം ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലം ഇന്ന് കൈയടക്കി വെച്ചിരിക്കുന്നത് യഹൂദന്മാരാണ്. ജൂതന്മാരൊക്കെയാണത്. യേശുക്രിസ്തു ജൂതനല്ല, യേശുക്രിസ്തു മുസ്ലിമാണ്, ദൈവത്തിന് അടിമപ്പെട്ട. അതെങ്ങനെയാണ്? അല്ല, ഒരു സെക്കൻഡ്. യേശുക്രിസ്തു എവിടാണ് ജനിച്ചത്? അതൊന്ന് പറ. നസറത്ത് പട്ടണം. അതൊക്കെ ആരുടെ കയ്യിലപ്പോ? അത് ഏത് രാജ്യത്താണ്? അത് ഒന്ന് പറഞ്ഞേ. സൗദി അറേബ്യയിലാണോ ഇസ്രായേലിലാണോ? അല്ലല്ല, താങ്കൾ പറയൂ. ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം യേശുക്രിസ്തു എവിടാണ് ജനിച്ചത് ഒന്ന് പറ. ഇന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. നസറത്ത് പട്ടണം. ഇൻ വിച്ച് കൺട്രി? ഏത് രാജ്യത്ത്? പലസ്തീനാണ്. അത് അന്ന് അന്നത്തെ കാലത്ത് പലസ്തീൻ ഒറ്റ രാജ്യമായിരുന്നു. ഇപ്പൊ അത് വെട്ടിപ്പിടിച്ചു ജൂതന്മാര്. ഉത്തരവില്ലെങ്കിൽ പലസ്തീന ഉത്തരവില്ലല്ലേ? ഞങ്ങളുടെ രാജ്യം ഐഹികമല്ല മോനു. ഞങ്ങളുടെ രാജ്യം ഐഹികമല്ല. ഞങ്ങൾക്ക് യേശുക്രിസ്തു സ്ഥാപിച്ചു തന്നിട്ട് പോയത് ഒരു ആത്മീക രാജ്യമാണ്, സ്വർഗീയ രാജ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ രാജ്യത്തിന്റെയോ സ്ഥലത്തിന്റെയോ ആവശ്യമില്ല. ഇവിടെ മാന്യവും മര്യാദയായിട്ട് ജീവിച്ചാ മതി. മുട്ടിലെഴയുന്ന പെങ്കുച്ചിനെ കാണുമ്പോ പറയണത് കേക്കു മുട്ടിലെഴയുന്ന പെങ്കുച്ചിനെ കാണുമ്പോ ഇവളെ ഞാൻ കിട്ടും എന്ന് പറയാതെ തന്നിൽ ഇളയ സ്ത്രീകളെ കാണുമ്പോൾ അനിയത്തിമാരെ പോലെ, സഹോദരിമാരെ പോലെ കാണുകയും ഏതാണ് അനാവശ്യം പറഞ്ഞത്? മുട്ടിലെഴുന്ന കൊച്ചിനെ കാണുമ്പോ ഇവിടെ ഞാൻ കിട്ടുമെന്ന് പറഞ്ഞതല്ലേ? ആരുണ്ടാക്കി? ഏത് ജൂതൻ?
ഏത് ജൂതനാണ് അതുണ്ടാക്കിയത്? പേരൊന്നും അറിയില്ല. മാർക്കോസ്. നിനക്കറിയാത്ത കാര്യം നീ എങ്ങനെയാടാ പറയുന്നേ? നിനക്കറിയാത്ത കാര്യം നീ എങ്ങനെയാണ് പറയുന്നത്? നീ എന്നെ ചേട്ടാന്ന് വിളിക്കരുത്. ഇങ്ങനെ വായു തുറന്ന് നുണ പറയുന്നവൻ എന്നെ ചേട്ടാന്ന് വിളിക്കരുത് പ്ലീസ്. അത് എനിക്ക് മാനഹാനി ഉണ്ടാക്കുന്ന കാര്യമാണ്. വടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോഷന്റെ മുതുകിന് വടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മോനുവിനെ അങ്ങനെ വിളിക്കുന്നതിൽ തെറ്റില്ല. തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന ആളല്ലേ? അതെ. നമുക്ക് ഖുർആൻ എടുത്തു കഴിഞ്ഞിട്ട് ബൈബിൾ എടുക്കാം. ആദ്യം നമുക്ക് ഖുർആൻ എടുക്കാം. ഖുർആനിലെ 33-ാമത്തെ സൂറ എടുക്കാം. 33 എടുക്കാം. നീ ആണാണെങ്കിൽ ഈമാനുള്ള മുസ്ലിം മോനുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ 33 വായിക്കാൻ? ബൈബിൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ വായിച്ചു തരും. അത് കഴിഞ്ഞാൽ നിങ്ങൾ ബൈബിൾ എടുക്കുന്നേ. ഞാൻ വായിച്ചു തരും. ഞാൻ വായിച്ചു തരും. ആ ഓക്കെ, എന്നാ ഞാൻ നിങ്ങൾ വിശ്വസിച്ചിട്ട് 33 എടുക്കാം. ബൈബിൾ ഹെഡിങ് ഉള്ളത് മുല കൊടുക്കുന്നതുകൊണ്ട് ഒന്ന് പറഞ്ഞു തരാൻ പറയണം. ആ ചോദിച്ചാണ് ഇതൊക്കെ. ഇയാൾ എത്ര വട്ടം ചോദിച്ചാണ്? 50 എടുക്ക്. ആകെ ഒരു 33 കയ്യിലുണ്ട്. ആയിട്ട് നടക്കണം ഇങ്ങനെ. അയ്യോ 33 എടുക്ക്. അപ്പൊ 9 തൗബ കഴിഞ്ഞപ്പോ എല്ലാരും എടുത്തു തൗബ എടുക്ക്. 9 എടുക്ക്. 9 എടുക്കുന്നായിരുന്നു. നമുക്ക് പശുവും ചിലതൊക്കെ പിന്നെ എടുക്കാം. ഇപ്പൊ 33 എടുക്ക. നബിയെ, നീ വിവാഹമൂല്യം കൊടുത്തിട്ടുള്ളവരായ നിന്റെ ഭാര്യമാരെ നിനക്ക് നാം അനുവദിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു നിനക്ക് അധീനപ്പെടുത്തി തന്ന കൂട്ടത്തിൽ നിന്റെ വലതുകൈ ഉടമപ്പെടുത്തിയ സ്ത്രീകളെയും നിന്നോടൊപ്പം സ്വദേശം വിട്ടുപോകുന്നവരായ നിന്റെ പിതൃവിന്റെ പുത്രിമാർ, നിന്റെ പിതൃ സഹോദരിമാരുടെ പുത്രിമാർ, നിന്റെ അമ്മാവിയുടെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരിമാരുടെ പുത്രിമാർ എന്നിവരെയും സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീ സ്വദേഹം നബിക്ക് ദാനം ചെയ്യുന്നു. പക്ഷേ നബി അവളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതും ഇത് സത്യവിശ്വാസികളെ കൂടാതെ നിനക്ക് മാത്രമുള്ളതാകുന്നു. അവരുടെ ഭാര്യമാരുടെ അവരുടെ വലതുകൈകൾ ഉടമപ്പെടുത്തിയവരുടെയും കാര്യത്തിൽ നാം നിയമമായി നിശ്ചയിച്ചിട്ടുള്ളത് നമുക്കറിയാം. നിനക്ക് യാതൊരു വിഷമം ഉണ്ടാതിരിക്കാൻ വേണ്ടി അത്ര ഇത് അള്ളാഹു ഏറെ പൊറുക്കുന്നതിനും കരുണാനിധിയുമാകുന്നു. ആ ഇനിയും സാവധാനം ചോദിച്ചോ. ഈ വിഷമം എന്തെന്ന് പറഞ്ഞുതരാം. അതെ, ഈ ആയത്തെ ഇറങ്ങിയിട്ട് ഒരു സ്ത്രീയെ പോലും നബി എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല? സ്വദേഹം നബിക്ക് കൊടുക്കാൻ ആഗ്രഹിച്ച ഒരുപാട് സ്ത്രീകൾ എന്ത് കൊടുക്കാൻ? അത് നമ്മുടെ ചോദ്യം അതല്ല മോനോ. ആ വിഷമം എന്താണെന്ന് ആദ്യം പറയും. എന്റെ ക്വസ്റ്റ്യൻ, ഇത്രയും നബിക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ട് പോലും ഒരാളെ പോലും നബി എന്തുകൊണ്ട് ആ ആനുകൂല പ്രകാരം വിവാഹം കഴിച്ചില്ല? അപ്പൊ നബിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ? നബിക്ക് വിഷമമൊന്നും ഇല്ലായിരുന്നോ? അതാ പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനാ ആയത്തിറക്കിയത്? അതെ, അപ്പൊ പിന്നെ ആയത്തിറങ്ങേണ്ട കാര്യം വിഷമമൊന്നും ഇല്ലെങ്കിൽ പിന്നെ അതുപോലും അറിയാത്ത പൊട്ടനാണോ അള്ളാഹു? വെറുതെ അല്ല കല്ലായിട്ട് അവിടെ ഇരിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ പൊട്ടന്ന? അതായത് പറയുന്നത് നിങ്ങൾ സംസാരത്തില് മാന്യത പുലർത്ത്. ഇതിലെന്താണ് നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരു വിഷമം ഇല്ലായിരുന്നെങ്കിൽ പിന്നെ വിഷമം ആയത്തിറക്കി കൊടുക്കേണ്ട എന്ത് കാര്യം ഉണ്ടായിരുന്നു? അതുപോലും അറിയാത്ത ഒരുത്തിനെ എങ്ങനെ പൊട്ടാന്ന് വിളിക്കായിരിക്കും? ഈ ആയത്ത് വായിച്ചപ്പോ ഒന്നും കൂടെ ദൃഢത കൂടി വിശ്വാസം. കാരണം നബി ഒരാളെ പോലെ എന്ത് ദൃഢത കൂടി? നിങ്ങൾ പറയൂ ഈ വിഷമം എന്തായിരുന്നു എന്ന് പറയൂ. അവിടെ അള്ളാഹു ഉദ്ദേശിച്ച വിഷമം നിനക്കൊരു വിഷമവും ഉണ്ടാകാതിരിക്കാനാണെന്ന് അള്ളാഹു പറയുന്നു. ഈ അള്ളാഹു അവിടെ ഉദ്ദേശിച്ച വിഷമം എന്തായിരുന്നു പറയൂ. മേളി പറഞ്ഞ പെണ്ണുങ്ങളെ ഒന്നും കിട്ടാതിരിക്കുന്നതിലുള്ള വിഷമം. അപ്പോ
ഈ ആയത്ത് ഇറങ്ങിയ ഈ ആനുകൂല്യം ഉണ്ടായിട്ട് പോലും ഒരുവളെ പോലും നബി ഇപ്രകാരം വിവാഹം എടാ വിഷമം എന്തോന്ന് ചോദിച്ചത് ആ വിഷമം എന്തോന്ന് ചോദിച്ചത് അല്ല അല്ല നിങ്ങൾ പറയുന്ന പ്രകാരമാണ് ഈ നബി ഇഷ്ടം പോലെ വിവാഹം കഴിച്ചില്ലേ ആയിരം ഞങ്ങളൊന്നും പറഞ്ഞില്ല ഇവിടെ ഞങ്ങളൊന്നും പറഞ്ഞില്ല ഞങ്ങൾ ചോദിച്ചത് ആ ആയത്തിനകത്ത് വിഷമം ഞങ്ങള് പറഞ്ഞിട്ടില്ല അതെ നബി ക്ലീനായി ഒരാളെ പോലും സ്വദേഹം നൽകാൻ തയ്യാറായി ഒരാളെ ഞങ്ങൾ ഇവിടെ ഒന്നും ആരോപിച്ചില്ല മോന് ഞങ്ങൾ ഒന്നും ആരോപിച്ചില്ല സ്വദേഹം നൽകാൻ തയ്യാറായിട്ടുള്ള ആരെയും നബി കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നബിയോട് അള്ളാഹു പറഞ്ഞിരുന്നത് നീ കല്യാണം കഴിക്കാൻ തയ്യാറാണെങ്കിൽ സ്വദേഹം ദാനം ചെയ്യാൻ തയ്യാറുള്ളവരെ നീ സ്വീകരിച്ചോളാനാ പറഞ്ഞേ. അതെ, സ്വദേഹം ചെയ്യാൻ പലരും വന്നു എന്നുള്ള കാര്യവും സ്വീകരിച്ചു എന്നുള്ള കാര്യവും പകൽ വെളിച്ചം പോലെ സത്യമാണ്. മുല കുടിപ്പിച്ചവളെ പോലും നൂറും ഇരുന്നൂറും മുന്നൂറും കെട്ടും നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? 7 ലക്ഷം ഹദീസുകളിൽ നിങ്ങളിപ്പോ 3000 എണ്ണാലേ എടുത്തിട്ടുള്ളൂ. 7 ലക്ഷം ഹദീസുകളിൽ ബാക്കിയുള്ള നിങ്ങൾ തള്ളിക്കളഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? പിന്നെ ഉണ്ടായിരുന്നത് തലവണയുടെ കീഴെ വെച്ച് കഴിഞ്ഞപ്പോ ആട് തിന്നും പോയി. പിന്നെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? കഴിഞ്ഞില്ല. ഈ വിഷമം എന്താണെന്ന് പറയൂ. ഈ വിഷമം എന്താണ് പറയൂ. അത് പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോവാം. നബി വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് വിഷമം അറിയില്ല, ഞാൻ എന്ത് ചെയ്യാനാ പറയാ? ശരി, അല്ലാഹുക്ക് മാത്രം ശരി. അപ്പൊ താങ്കൾക്ക് ഒന്നിനെ കുറിച്ചും ഒരു അറിവും ഇല്ലാത്ത ഒരു ദൈവത്തിന് അറിയാ? ഇനി ബൈബിൾന്ന് ചോദിക്കും. അപ്പൊ പിന്നെ എന്തിനാണ് അവിടെ വിഷമം? അങ്ങനെയാണെങ്കിൽ പിന്നെ അത് എഴുതി വെക്കാതിരുന്ന പോരെ. നിനക്ക് അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാ പോരെ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മുസ്ലിം എന്ന നിലയില് നീ അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ലേ അത്? ഖുറാനിൽ നിന്ന് ആൻസർ പറയാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ ബൈബിളിൽ നിന്ന് അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? ഖുറാനിൽ നിന്ന് ആദ്യം ആൻസർ ഇതാ. ഈ കേൾവിക്കാർക്ക് മനസ്സിലായല്ലോ, ബൈബിൾ ചോദ്യം ചോദിക്കാൻ അവർ അനുവദിക്കൂല. നിങ്ങൾ വാക്ക് തന്നാണ്, അതാണ് ക്രിസ്ത്യാനി. ഞങ്ങൾ ചോദ്യം ചോദിക്കാൻ അനുവദിക്കില്ല എന്നൊന്നും ഞങ്ങൾ ഉത്തരം കിട്ടിയില്ല. ഇതുവരെ ഖുറാൻ പ്രകാരമുള്ള ഉത്തരം ഖുറാൻ അനുസരിച്ച് മുഹമ്മദിന്റെ വിഷമം എന്തുവായിരുന്നെന്ന് ഇതുവരെ മോനു പറഞ്ഞില്ല. അങ്ങനല്ലല്ലോ അവിടെ എഴുതിയിട്ടെ. മേളി കുറെ ഒരു ലിസ്റ്റ് ഓഫ് പെണ്ണുങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്തുവാ? നിങ്ങൾ ബൈബിൾ അല്ല, അത് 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 പറഞ്ഞത് കറക്റ്റാണ് ബോൺ ബ്രദർ, അത് പറഞ്ഞത് കറക്റ്റാണ്. കാരണം നിനക്ക് ഇനി ഇറക്കപ്പെട്ടതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പോയി ചോദിക്കാൻ പറഞ്ഞത് നസ്രാണികളോടാണ്. അപ്പോ തീർച്ചയായിട്ടും നീ അവരെ വിശ്വസിക്കാൻ പാടില്ല മോനു. മാത്രമല്ല ഈ നസ്രാണികളുടെ കൂട്ടത്തില് പണ്ഡിതന്മാരും ശ്രേഷ്ഠന്മാരും ഉണ്ട് എന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നീ നിന്റെ അള്ളാഹുവിനെയും നിന്റെ മുഹമ്മദിനെയും നീ ധിക്കരിക്കണം. നീ മൂർത്തത് തന്നെ ആയി. കാരണം നീ നിന്റെ അള്ളാഹുവിനെയും തള്ളി പറഞ്ഞിരിക്കുന്നു. നിന്റെ ഖുറാനെയും നീ വിശുദ്ധമെന്ന് നീ വിശ്വസിക്കുന്ന ഖുറാനെയും നീ തള്ളി പറഞ്ഞിരിക്കുന്നു. നീ മൂർത്തതായി കഴിഞ്ഞില്ല. തനിക്ക് തന്റെ ഖുറാനെ കുറിച്ച് അറിയത്തില്ലെങ്കിൽ പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ബൈബിളിനെ കുറിച്ച് ചോദിക്കുക? ഖുറാനെ കുറിച്ച് പറ വാക്ക് തന്നു കേക്ക് എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ആ ആയത്തിനകത്ത് നിനക്ക് യാതൊരു വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞത്, ആ വിഷമം എന്താണെന്നാണ് എന്റെ ചോദ്യം. ഞാൻ ഒന്ന് ഞാനെങ്ങനെ പറയാനാ ചേട്ടാ, എനിക്കറിയണ്ടേ? നിങ്ങൾ ഇതേപോലെ പറഞ്ഞ വിഷമം അത് പറഞ്ഞു തരണം, എന്നാലേ പറ്റുള്ളൂ. ഖുറാനിലെ ബൈബിളിൽ എന്താ വിഷമം എന്ന് പറയണ്ടേ? അതാണ് നിങ്ങളുടെ നബിക്കുള്ള വിഷമം പറഞ്ഞു തരണം. മേലാളന്മാർ ഏറ്റവും വലിയ ചതിയന്മാരാണ്. ചോദ്യം ചോദിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ വിഷമം എന്താന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആ ആയത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വായിക്കണം. നിനക്ക് യാതൊരു വിഷമം വരാനിരിക്കാനത്രേ ഇത് എന്നുള്ളതിന്റെ അർത്ഥം എന്താ? മേളി കൊടുത്തേക്കുന്ന ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് ഇത്. എന്നിട്ട് അങ്ങനെ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിനക്ക് വിഷമം വരും, അതാണ് അള്ളാഹു പറയുന്നത്. ഇനി ബൈബിൾ ശരി. മോനു ഒരു സംശയം ആയത്തിറങ്ങി കഴിഞ്ഞിട്ട് ഏതൊരു കുട്ടിക്കും ചോദിക്കാണ്ടാവും. പെണ്ണുങ്ങളെ പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് ഒരു നബി ഇങ്ങോട്ട് പടച്ചു വിട്ടേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 1000 കട്ടായിരുന്നു. 1000 1000 കട്ടാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും വെറും 11 ഒതുക്കി. എന്തുകൊണ്ട്? സൗത്ത് എന്ന തോട്ടത്തിൽ പോയി കാണിച്ചു എന്തുവാ?
അല്ല ആയിരം കെട്ടാനുള്ള അവസരം ഉണ്ടായിരുന്നോ? സൗത്ത് എന്ന തോട്ടത്തിൽ നിങ്ങളുടെ റസൂല് പോയി പോയി ഒരു പെണ്ണിന്റെ അടുത്ത് ചോദിച്ചു എന്തുവാ? കള്ള ഹദീസ്. ഓക്കെ, കള്ള ഹദീസ്, അതെല്ലാം കള്ള ഹദീസ്. ആയിഷ ചെന്ന് കണ്ടപ്പോ എന്തോ ചോദിച്ചു, കള്ള ഹദീസ്. അത് കള്ള ഹദീസ്. സൈനബിനെ കണ്ടപ്പോ എന്തോ എന്തോ പറഞ്ഞു, സൈനബിനെ കണ്ടപ്പോ എന്തോ പറഞ്ഞു, ബൈബിള് ചോദ്യം ചോദിക്കട്ടെ, സൈനബിനെ കണ്ടപ്പോ എന്തോ പറഞ്ഞത്, കള്ള ഹദീസ് ആണ് അതൊക്കെ, ഖുർആൻ. അതെല്ലാം കള്ള ഹദീസ്, എല്ലാം കള്ള ഹദീസ്. ഓക്കെ, ഖുർആൻ വിശ്വസിച്ചോളാം, ഖുർആൻ കാട്ടു. ഇതേപോലെ ബോണ്ട് ഖുർആൻ തന്നെ, അതേമാതിരി വിശ്വസിച്ചോളാം. ഖുറാനി പറയുന്നുണ്ടല്ലോ, 33-ൽ 37-ൽ പറയുന്നുണ്ടല്ലോ സൈനബിന്റെ കാര്യം. അതാ പറയുന്നത്, അങ്ങനെ അതിൽ അങ്ങനെ ഇല്ലായിരിക്കണേ. ഞാൻ ഖുറാൻ ബൈബിളിന്ന് ചോദിക്കട്ടെ, അനുവദിക്കോ? അല്ല, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ്. ബൈബിളോട്ട് വരാം. നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ്, നിങ്ങൾക്ക് ബൈബിളിൽ നിർത്താൻ കഴിയാ പോരെ. ഒരു മിനിറ്റ്. അപ്പൊ നിനക്ക് വിഷമം എന്തോ ആണ് അത് ചോദിച്ചു കഴിഞ്ഞില്ലേ? ബൈബിളിൽ കൈ കേൾവി, ഇത്രയേറെ ഭയമുള്ളവരാണ് ഈ ബൈബിൾ. അപ്പൊ ഈ 33 അമ്പല വിഷമം എന്തോ അത് മോനും അറിയത്തില്ല അല്ലേ? ഇല്ല, അറിയത്തില്ല. ഉത്തരവില്ല. ആ, ഞാൻ ഇനി ബൈബിൾ പോട്ടെ. അല്ല, ഉത്തരവില്ലല്ലോ, അത് ക്ലാരിഫിക്കേഷൻ വേണം. ഉത്തരവില്ലല്ലോ. അതെ, അതുപോലെ ആ ബൈബിൾ, ബൈബിൾ എടുക്കാം. ഇത് ഇത് ക്ലാരിഫിക്കേഷൻ, ഇത് ക്ലാരിഫിക്കേഷൻ വേണ്ടി, നമുക്ക് അത് തീർക്കാൻ വേണ്ടി, അതങ്ങ് തീർക്കാൻ വേണ്ടി. അപ്പൊ മോനു 33 ഉത്തരവില്ലല്ലോ. ആ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി തീർത്തോ. ഞാൻ താങ്കളുടെ താങ്കളുടെ അഭിപ്രായം, താങ്കൾക്ക് ഉത്തരമില്ലല്ലോ, ഉണ്ടോ? ഇല്ല, അറിയത്തില്ല ചേട്ടാ. അറിയത്തില്ല. ഓക്കെ, ശരി. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം സ്വന്തം പുസ്തകം പോയി പഠിക്കുക കേട്ടോ. നിങ്ങക്ക് ഈ സ്വന്തം ബൈബിൾ ഇത്രയേറെ മുഹമ്മദിന്റെ പേര്, റസൂലിന്റെ പേര് ഇവിടെ പറയരുതേ. റസൂലിന്റെ പേര് ഇവിടെ പറയരുതേ. എടാ, മുഹമ്മദിനെ വിളിക്കാൻ പറ്റുന്നൊന്നും വിളിക്കരുതേ. അല്ല, നിന്റെ പിതാമഹന്മാരെയൊക്കെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്ന പദങ്ങൾ നീ വീട്ടിൽ ഉപയോഗിക്കുക, അതാണ് നല്ലത്. ഇവിടെ ഉപയോഗിക്കരുത്. ഇവിടെ ഞങ്ങള് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സമ്മതിക്കാറില്ല. മുഹമ്മദ് വലിയ 300 നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവിടെ മുഹമ്മദിനെ വിളിക്കാം, നിന്റെ അള്ളാഹു എന്ന തള്ളാഹുവിനെ വിളിക്കാം, മുഹമ്മദ് എന്ന് പറയുന്ന പെണ്ണുപിടിയൻ പ്രവാചകനെ വിളിക്കാം. ഇവരെയൊക്കെ നിനക്ക് വിളിക്കാൻ അഭിസംബോധന ചെയ്യുന്ന പദങ്ങളെ നീ ഞങ്ങളുടെ റൂമിൽ വന്ന് പറയരുത്, മനസ്സിലായ? അല്ലെ, നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് ഇറക്കുക കേട്ടോ. അതുകൊണ്ട് നിന്നെ അങ്ങോട്ട് ചവിട്ടി വെളിയിലോട്ട് കളയാണ്. അവന് നാണമില്ല, അവൻ പല പേരിനകത്ത് പേര് പോലും മാറ്റി വെച്ച അവന് 4 കൊണ്ട് അവൻ നടക്കുന്നത്. 400 ഒരിക്കൽ പോലും സ്വന്തം അപ്പന്റെ പേരിട്ട് വരാനുള്ള ധൈര്യം ഇല്ല അവന്. എന്നിട്ട് അവൻ ഇവിടെ വന്നിരുന്നോണ്ട് ചീത്ത പറയുന്നു. അത് അത് വല്ലാത്തൊരു വിഷമമാ. നാട്ടുകാരെ മുഴുവൻ കൂട്ടിക്കൊടുത്തിട്ട് ഒരള്ളാഹും, ഞാൻ നിനക്കൊരു വിഷമം ഉണ്ടായിരിക്കും. എന്തോ ഒരു വിഷമാന്നറിയോ? എന്നിട്ട് ഞാൻ കരുണാമയനും ജയലളിതയാണെന്നൊരു തള്ളലൂടെ പുള്ളി കല്ലിനെ തള്ളിട്ടോ, കറുത്ത കല്ലിനെ പുള്ളി തള്ളി. ഇനി ഇതിനെതിരെ സാക്ഷ്യം പറയും, കറുത്ത കല്ലിനെ തള്ളും. ഇനി കുറെ കഴിയുമ്പോ അള്ളാഹുവിനെ, പിന്നെ നമ്മുടെ റൂമിൽ വരുമ്പോ ഇവനെയൊക്കെ നമ്മൾ അങ്ങ് മിണ്ടാതിരുന്ന് അലയ്ക്കാനുള്ള അവസരം കൊടുക്കണം. മിണ്ടിക്കുവോ മിണ്ടിക്കുവോ എന്നും പറഞ്ഞ്, അല്ലാതെ മര്യാദക്കിരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അവനൊരു പീറയെന്നാവും പറയുന്നേ. അവനെ മെഹറിഷല്ലേ അവൻ, അവനിവിടെ വന്നിരുന്നിട്ട് എപ്പോഴും പറയുന്ന ഒരു പീറ അവനിപ്പം പീറയും കൂറയാണെന്ന് നമുക്ക് മനസ്സിലായി. അത് അവൻ പീറച്ചെറുക്കൻ കൂറച്ചെറുക്കൻ, അത് നമ്മൾ സമ്മതിച്ചു.
ഒന്ന് പറഞ്ഞോട്ടെ, അത് മറന്നുപോയി. ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ വറീസ് പാസ്റ്ററെ, നേരത്തെ വിവിധ തരം ഖുർആനുകളെ കുറിച്ച് ഇവിടെ ഒരു നമ്മുടെ ഒരു ഡിസ്കഷനിലേക്ക് കടന്നു വന്നായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് സെബാസ്റ്റ്യൻ പുന്നയ്ക്കൽ ബ്രദറിന്റെ ഒരു വീഡിയോ ഉണ്ട്. അത് സെബാസ്റ്റ്യൻ പുന്നയ്ക്കൽ ബ്രദർ എം എം അക്ബറിന്റെ വീഡിയോ എടുത്തിട്ട് അത് സെന്റൻസ് ബൈ സെന്റൻസ് കേൾപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ സെബാസ്റ്റ്യൻ പുന്നയ്ക്കൽ ബ്രദറിൻ്റെ ഫേസ്ബുക്ക് പേജിലോ യൂട്യൂബ് ചാനലിലോ കയറിയിട്ട് അതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ഖുറാൻ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. 10 തരം ഖുറാൻ ഉണ്ടെന്ന്, അർത്ഥവ്യത്യാസങ്ങളുള്ള 10 തരം ഖുറാൻ ഉണ്ടെന്ന് എം എം അക്ബർ സമ്മതിച്ച് കൃത്യമായിട്ട് പറയുന്ന വീഡിയോ തന്നെയാണത്. സോ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് പോയി ഒന്ന് ചെക്ക് ചെയ്യുക. കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു ബാക്ക് ചാനൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ കുറച്ച് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറയുന്നത്. തുടർന്നുള്ള സഹോദരങ്ങൾ, നമ്മൾ ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ തെളിവില്ലാതെ ഒന്നും സംസാരിക്കാറില്ല.